ഇന്നൊരു അടിപൊളി ടു ടയർ കേക്കാണ് നമ്മൾ ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഇതിനായിട്ട് തന്നെ ആദ്യം നമുക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് അരച്ച് മാറ്റി വയ്ക്കാം. 2 കപ്പ് മൈദയും 1/2 സ്പൂൺ ബേക്കിംഗ് സോഡയും 1 സ്പൂൺ ബേക്കിംഗ് പൗഡറും 1/2 സ്പൂൺ കൊക്കോ പൗഡറും നമുക്ക് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ശേഷം ഇത് നല്ലവണ്ണം മിക്സ് ചെയ്ത് എടുക്കാം. അടുത്ത് നമുക്ക് വെറ്റ് ഇൻഗ്രീഡിയൻസ് പ്രിപ്പയർ ചെയ്തെടുക്കാം. ഇതിനായിട്ട് 8 മുട്ട ബീറ്ററിൻ്റെ ബൗളിലേക്ക് പൊട്ടിച്ചൊഴിക്കാം. 3 സ്പൂൺ വാനില എസൻസ് ആഡ് ചെയ്ത് കൊടുക്കാം. കുറച്ച് കുറച്ചായി 2 കപ്പ് ഷുഗർ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ബട്ടർ മിൽക്ക് റെഡിയാക്കി എടുക്കാം. ഇതിനായിട്ട് വാം മിൽക്കിലേക്ക് 2 സ്പൂൺ വൈറ്റ് വിനാഗർ ആഡ് ചെയ്യാം. ഇനി നമുക്ക് ബാറ്റർ കുക്ക് ചെയ്യാനായിട്ടുള്ള ട്രേ റെഡിയാക്കി എടുക്കാം. ഇനി നമുക്ക് ബീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ബാറ്ററിലേക്ക് 1 കപ്പ് സൺഫ്ലവർ ഓയിൽ ആഡ് ചെയ്തതിന് ശേഷം പതിയെ ബീറ്റ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് കുറച്ച് കുറച്ച് ആഡ് ചെയ്തതിന് ശേഷം കട്ട് ആൻഡ് ഫോൾഡ് മെത്തേഡിൽ ഫോൾഡ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് 1 സ്പൂൺ റെഡ് ജെൽ കളർ ആഡ് ചെയ്തതിന് ശേഷം മിക്സ് ചെയ്ത് ടാപ്പ് ചെയ്ത് മാറ്റാം. ഇനി നമ്മൾ 10 മിനിറ്റ് പ്രീ ഹീറ്റഡ് ആയ ഓവനിലേക്ക് ഇത് വയ്ക്കുകയാണ്. 160 ഡിഗ്രി സെൽഷ്യസിൽ 50 മിനിറ്റ് ആകുമ്പോൾ ഇത് കുക്കായി കിട്ടും. ഇനി നമ്മൾ ഒരു ബൗളിലെടുത്ത് കുൽഫി കേക്കിനും റെഡ് വെൽവറ്റ് കേക്കിനും വേണ്ടിയിട്ട് 3 കപ്പ് ക്രീം ബീറ്റ് ചെയ്തെടുക്കുക. 1 സ്പൂൺ വാനില എസൻസും ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ബദാം, പിസ്ത, കാഷ്യൂ ഒരുമിച്ച് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇത് 1/2 കപ്പ് ഉണ്ട്. കുൽഫി കേക്ക് ബേക്ക് ചെയ്യുന്നതിൻ്റെ വീഡിയോ ഞാൻ എടുക്കാൻ മറന്നു. അതുപോലെ തന്നെ ഇത് ക്രഷ് ചെയ്യുന്ന വീഡിയോ ഞാൻ എടുക്കാൻ മറന്നു. സോറി ഫ്രണ്ട്സ്. മിക്സിനായി നമ്മളിപ്പോൾ റെഡിയാക്കിക്കൊണ്ടിരിക്കുവാണിത്. ഈ കുൽഫി മിക്സിൽ നമ്മൾ ആഡ് ചെയ്തിട്ടുള്ളത് പാൽ, ദെൻ ഷുഗർ, പിന്നെ അതുപോലെ തന്നെ കാർഡമം. ഒരു ഡ്രോപ്പ് ലെമൺ യെല്ലോ കളറാണ് ചേർത്തിട്ടുള്ളത്. റെഡ് വെൽവെറ്റിന് വേണ്ടിയിട്ടുള്ള ഷുഗർ സിറപ്പ്. ഇനി നമുക്ക് ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന നട്ട്സ് മാറ്റിയ ബൗളിലേക്ക് 4 സ്പൂൺ കുൽഫി മിക്സ് ആഡ് ചെയ്ത് നല്ലവണ്ണം മിക്സ് ചെയ്യാം. ഇപ്പോൾ കുൽഫി കേക്കിനുള്ള ഷുഗർ സിറപ്പാണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കുൽഫി കേക്കിനായിട്ടുള്ള ഷുഗർ സിറപ്പിലൂടെ നമ്മൾ കുൽഫി മിക്സാണ് ചേർത്ത് കൊടുക്കാനായിട്ട് പോകുന്നത്. നമുക്ക് അതിന് ശേഷം നല്ലവണ്ണം മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതാണ് നമ്മുടെ കുൽഫി കേക്കിൻ്റെ സ്പോൺ. ഇനി നമുക്കൊരു ബോർഡ് എടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് ക്രീം അപ്ലൈ ചെയ്ത് കൊടുക്കാം. ശേഷം നമുക്ക് കേക്ക് സ്പോഞ്ച് വയ്ക്കാം. ഇനി നമുക്ക് അതിലേക്ക് നമ്മൾ ഉണ്ടാക്കി മാറ്റി വെച്ചിട്ടുള്ള റെഡ് വെൽവെറ്റിന് വേണ്ടിയിട്ടുള്ള ഷുഗർ സിറപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ക്രീം അപ്ലൈ ചെയ്തതിന് ശേഷം കംപ്ലീറ്റ് ലെയറും ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് ബീറ്റ് ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന ക്രീമിൽ നിന്നും കുറച്ച് ക്രീം എടുത്ത് അതിൽ കുൽഫി മിക്സ് ആഡ് ചെയ്ത് നല്ലവണ്ണം ബീറ്റ് ചെയ്തെടുക്കുക. ഇനി നമുക്കൊരു ബോൾ എടുത്ത് അതിൽ കുറച്ച് ക്രീം അപ്ലൈ ചെയ്തതിന് ശേഷം അത് കുൽഫി കേക്കിൻ്റെ സ്പോഞ്ച് വെച്ച് കൊടുക്കാം. ശേഷം നമുക്ക് അതിന് വേണ്ടി ചെയ്തിട്ടുള്ള ഷുഗർ സിറപ്പ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം അതിലേക്ക് നമുക്ക് ക്രീം അപ്ലൈ ചെയ്ത് കൊടുക്കാം. ശേഷം അതിൽ കുൽഫി മിക്സ് ആഡ് ചെയ്ത് കൊടുക്കാം. നട്ട്സും കുൽഫി മിക്സും ആഡ് ആയിട്ടുള്ള ഫില്ലിംഗ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നമ്മുടെ റെഡ് വെൽവെറ്റ് കേക്ക് ഫൈനൽ കോട്ട് ചെയ്തെടുക്കാം. നമുക്ക് നമ്മുടെ കുൽഫി കേക്ക് ഫൈനൽ കോട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് കുൽഫി കേക്ക് കേക്കിന്റെ പുറത്ത് വയ്ക്കാം. നമ്മുടെ 2-tier കേക്ക് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൽ ഡിസൈൻ ചെയ്യണം. അപ്പോൾ അത് ഞാൻ കാണിച്ചുതരാം ഫ്രണ്ട്സ്.
ഗായ്സ് നമ്മുടെ വർക്കപ്പ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി പേരെഴുതണം. പിന്നെ സൈഡിൽ ഒരു ഇച്ചിരി കൂടി വർക്കുണ്ട്. ഗൈസ് നമ്മുടെ എല്ലാ വർക്കും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി അത് പേരെഴുതാൻ മാത്രമാണ് ഉള്ളത്. ബാക്കിയെല്ലാം നമ്മൾ ചെയ്തിട്ടുണ്ട്. റോസാപ്പൂ അതിന് ശേഷം നമ്മളിതാ ഇവിടെ ഇങ്ങനെ ഒരു ഡിസൈൻ ചെയ്തു. എന്നിടാ അപ്പോൾ ഗൈസ് നമ്മൾ പേരെഴുതിന് ശേഷമുള്ള ഫൈനൽ ലുക്ക് കാണിച്ചു തരാം. ഗൈസ് നമ്മൾ എല്ലാം വെച്ചിട്ടുണ്ട്. ഇനി ഈ നെയിം കൊടുത്തതിൽ അവിടെ ഗോൾഡൻ ഡസ്റ്റ് കൊടുക്കണം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിത് വലിയ ഡോൾ ബോക്സിലാണ് ഡെലിവറി ചെയ്തത്. പാക്ക് ചെയ്യുന്നതിൻ്റെ വീഡിയോ ഫോട്ടോയൊക്കെ ഞാൻ എടുക്കണമെന്ന് വിചാരിച്ചായിരുന്നു. പിന്നീട് കസ്റ്റമർ നേരത്തെ വന്നതാണ്, അതൊന്നും വിടാൻ പറ്റിയില്ല. സോറി ഫ്രണ്ട്സ്.